ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനേ ഒരു ഫ്രിഡ്ജിനകത്തൊരു പാത്രത്തിൽ പയറൊക്കെ ഇട്ട് വെച്ചപ്പോൾ എനിക്ക് തോന്നി നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ ഇത് പിന്നീട് ഒരു വീഡിയോ ആക്കി തരാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ. ഇത് വലിയ ടൈപ്പ് ഫ്രിഡ്ജാണ്. ഇത് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഫ്രിഡ്ജിന് ഉണ്ട്. അതായത് ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ട് വലിയൊരു ബേസിലിട്ട് എനിക്കത് സോർട്ട് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചു. അതങ്ങനെ തന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിലെ തട്ടിലേക്ക് കയറ്റി വെച്ചു. അതുപോലെ തന്നെ പയർ വെള്ളത്തിലിട്ടിട്ട് ബാക്കി വന്ന ഒരു 5-6 പയർ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതും അങ്ങനെ തന്നെ കയറ്റി വെച്ചു. എനിക്ക് ഭയങ്കര മടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാനായിട്ട്. ഫ്രിഡ്ജ് ഞാൻ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് ഒരിക്കൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞ് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതാണ് ഫ്രിഡ്ജ്. ഇതിൻ്റെ താഴെ മൊത്തം ഫ്രീസറാണുള്ളത്. ഇങ്ങനെ 3 ഡ്രോയ് ലെഫ്റ്റിലും 3 ഡ്രോയ് റൈറ്റിലുമായിട്ട്, എന്നിട്ട് ഐസ് ട്രേയും കണ്ടില്ലേ, ഇത് ഐസ് ട്രേ. ഇങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനങ്ങൾ. ഞാൻ പിന്നീടത് ഫുള്ള് വീഡിയോ ആയിട്ട് ഇട്ട് തരാം കേട്ടോ. കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. എന്നാലാണ് എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. താങ്ക് യു.